അവൾക്ക് ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് കേക്ക് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ കുറ്റിപ്പുറം ചോക്കോട്രഫിൽ തന്നെയാണ് കേക്ക് എപ്പോഴും ഓർഡർ ചെയ്യാറ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് സ്പെഷ്യൽ ആണ്. ഇതിന്റെ പിക്ക് ഈ സൈഡിൽ കൊടുക്കുക. ഇതിന് 1 kg 600 rupees ആണ് ആയത്. പിന്നെ ഞങ്ങളിപ്പോ കേക്ക് ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വിചാരിച്ചു ഒരു ചാലഞ്ച് ചെയ്യാന്ന്. അതാണ് എല്ലാവരും ഈ ഒരു ഗ്ലാസ് ഇട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ചാലഞ്ച് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കേക്ക് എടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എത്രയും പെട്ടെന്ന് കഴിച്ച് തീർന്ന ആൾക്ക് ജയിക്കും. അതന്നെ. അമ്മ എന്തെങ്കിലും പറ, എന്തെങ്കിലും പറഞ്ഞ പേര് പറഞ്ഞ അമ്മൂന്റെ പേരെന്താ? ശ്രീനന്ദ. ശ്രീനന്ദ. ഞങ്ങൾ അമ്മു എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ എല്ലാവരും കേക്ക് എടുക്കാം. സ്റ്റാർട്ട് ചെയ്തോ. ഈ സൈഡ് കൂടി ഓക്കെ. ഒരാളെടുത്തിട്ട് നമുക്കിവിടെ കേക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. നമുക്ക് ബാക്കി ഫില്ല് ചെയ്യാണ്. കിട്ടാത്തവർ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ക്രീം കേക്ക് ഫില്ല് ചെയ്യും. അപ്പൊ ഞാനും എടുക്കട്ടെ. അയ്യോ, ആരും കഴിച്ചു തുടങ്ങല്ലേ, ഞാനും വരട്ടെ. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും കേക്ക് ഇതാ ഫില്ലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ കേക്ക് ആകെ ഇപ്പൊ തന്നെ പഞ്ചറായിട്ടുണ്ട്. എല്ലാവരും ഫില്ലായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഫില്ലായില്ല. നോക്കൂ, നമുക്കിവിടെ പ്രസ് നമുക്ക് കേക്ക് പീസ് കമ്പിളിക്ക് കുറെ കിട്ടാത്ത തോന്നുന്നുണ്ട്. നോക്കട്ടെ. ഇതാ നമുക്കിവിടെ കേക്ക് പീസ്. ഇതൊക്കെ ഞാൻ ഓക്കെ. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി? പ്രസ് ചെയ്യാനില്ല. റെഡി? 1 2 3 സ്റ്റാർട്ട്. നോക്കട്ടെ. അപ്പൊ ഈ ചാലഞ്ചിൽ അമ്മ ജയിച്ചു. എനിക്ക് കുറച്ചും കൂടി ബാക്കിയുണ്ട്. കുറെ സ്പീഡ് വിട്ടിട്ടൊന്നും കാര്യമില്ല. So the winner is our birthday girl Ammu. ഇത്രയുള്ള വീഡിയോ, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് പായസമാണ്? ഗോതമ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മുവിന് പുതിയൊരു ഡ്രസ്സ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ എന്തെങ്കിലും നമുക്ക് ഇന്ററാക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനോ കസിൻസിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ആദ്യം നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്